ഫോക്സ് വാഗൺ വെൻഡോ കണ്ടില്ലേ, ഇതിൻ്റെ എഞ്ചിൻ കമ്പാർട്ട്മെൻറ്റ് കംപ്ലീറ്റ് നല്ലപോലെ പൊടി പിടിച്ച് വൃത്തികേടായിട്ടുണ്ട്. നമ്മൾ പുറത്തൊക്കെ ഫുള്ള് പ്രഷർ വാഷ് വെച്ച് ക്ലീൻ ചെയ്തെങ്കിലും നമുക്ക് ഈ എഞ്ചിൻ കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഒരിക്കലും പ്രഷർ വാഷ് വെച്ച് അതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെയുള്ള ഒരു സ്പ്രേ ബോട്ടിലിനകത്തേക്ക് നമുക്കൊരു ഓൾ പർപ്പസ് ക്ലീനർ മിക്സ് ചെയ്തിട്ട് ഡയല്യൂട്ട് ചെയ്തിട്ട് നമ്മളുടെ ഈ പുറമേ കാണുന്ന ഭാഗങ്ങളിൽ കംപ്ലീറ്റ് നമുക്ക് അടിച്ചിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. നമ്മൾ പ്രഷർ വാഷ് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ അല്ലെങ്കിൽ വണ്ടി കഴുകുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതേപോലെയുള്ള എഞ്ചിൻ കമ്പാർട്ട്മെൻറ്റ് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പലരും നമ്മളത് ചോദിക്കാറുണ്ട്, എഞ്ചിൻ കമ്പാർട്ട്മെൻറ്റ് ക്ലീൻ ചെയ്യാൻ ഈസിയായിട്ട് എളുപ്പമായിട്ടുള്ള മാർഗ്ഗം എന്താണ് എന്നുള്ളത്. ഒരു ഡീപ്പ് ക്ലീനിങ് അല്ല ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗവും ഒന്ന് വൃത്തിയിൽ കാണാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഒരു ക്ലീനിങ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് Q4 കാർ കെയറിൻ്റെ ഓൾ പർപ്പസ് ക്ലീനറാണ്. അത് നമ്മൾ വെള്ളത്തിൽ ഡയല്യൂട്ട് ചെയ്തെടുത്താണ്. ഡയലൂഷൻ റേഷ്യോ എന്ന് പറയുന്നത് 1:20 ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒരു ഡീറ്റെയിലിംഗ് ബ്രഷ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ കൈ എത്തുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതേപോലെ ഒന്ന് നല്ലപോലെ റബ്ബ് ചെയ്തെടുക്കുക. റബ്ബ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു മൈക്രോഫൈബർ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുക. ശരി, കംപ്ലീറ്റ് അതിൻ്റെ മുകളിൽ ഉണ്ടായിരുന്ന ചെളിയും കാര്യങ്ങളും ഗ്രീസും ഒക്കെ ഇതിനകത്ത് ഇളകി വരുന്നത് കാണാം. നമ്മളുടെ ആ മൈക്രോഫൈബറിനകത്ത് തന്നെ ശരിക്കും നമുക്ക് നല്ല രീതിയിൽ തുടച്ചെടുക്കുന്നതോടുകൂടി ആ ഭാഗത്ത് നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് കിട്ടും. എല്ലാ ഭാഗവും നമ്മൾ, അതായത് ഉള്ളോട്ടേക്കുള്ള ഭാഗങ്ങളൊന്നും നമ്മളിതിൽ ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൈ എത്തുന്ന ഭാഗങ്ങളല്ല, നമ്മൾ കാഴ്ചയിൽ കണ്ണിൽ പെടുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ, പ്രത്യേകിച്ച് ഇതിൻ്റെ മുകളിലെ ടോപ്പ്, ഈ എഞ്ചിൻ ടോപ്പ്, അതുപോലെ നമ്മുടെ എയർ ഫിൽറ്ററിൻ്റെ ടോപ്പ് ഭാഗങ്ങൾ, നമ്മളുടെ ഈ നമ്മൾ പുറത്ത് കാണുന്ന ഭാഗങ്ങളിലൊക്കെയാണ് നമുക്ക് കൂടുതലും പൊടി അടിച്ച് നമുക്ക് വൃത്തിയായി കിടക്കുന്നതായിട്ട് മനസ്സിലാക്കുക നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുത്താൽ തന്നെ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല ഒരു ഫ്രഷ് ലുക്ക് നമുക്ക് കിട്ടും. ഇതേപോലെ ഫോക്സ് വാഗൻ്റെ വണ്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. ഇവിടെയുള്ള ഈ റബ്ബർ ബീഡിങ് കണ്ടില്ലേ, ഈ ബീഡിങ് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാഗം ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ECU വരുന്നത്. അപ്പോൾ ഈ ECUവിൻ്റെ ഭാഗത്തൊക്കെ നമ്മളുടെ ഈ റബ്ബർ ബീഡിങ് ഇളകി കിടക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം നല്ല രീതിയിൽ ടൈറ്റാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ വെള്ളം അതിലേക്ക് ആയിക്കഴിഞ്ഞാൽ, നമ്മൾ മഴക്കാലത്താണെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഭാഗത്തേക്ക് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഇലക്ട്രോണിക് കമ്പോണൻസ് ഒക്കെ പ്രത്യേകിച്ച് ECU ഒക്കെ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നല്ലപോലെ ടൈറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മൾ പൊടിയെല്ലാം നമ്മൾ ക്ലീൻ ആക്കി. ഇതിന് ഇനി ഒരു ഡീപ്പ് ബ്ലാക്ക് ഷൈനിങ് കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് മഫ്രയുടെ ഫാസ്റ്റ് സ്പോയിലർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്പ്രേ ആണ്. ഇത് നമുക്കൊരു നല്ല രീതിയിലുള്ള ഒരു UV പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ നല്ലൊരു ഡീപ്പ് ഗ്ലോസ് ബ്ലാക്ക് ഫൈൻ ഫിനിഷിംഗ് നമുക്ക് കിട്ടും. ഇത് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് ഒന്ന് ബോട്ടിലൊന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എവിടേക്കാണ് നമ്മൾ ഫൈബർ പാർട്സ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാർട്സ് അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുക. അത്രേ ഉള്ളൂ പണി. ഒരുപാട് സ്പ്രേ ചെയ്ത് നമ്മൾ പ്രൊഡക്റ്റ് വെറുതെ നശിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു 10-15 സെൻറ്റിമീറ്റർ വിട്ട് പിടിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ശേഷം ഇതുപോലെ ഒരു മൈക്രോഫൈബർ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഫിനിഷ് ചെയ്തെടുക്കുക. കണ്ടില്ല, ഇത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. ഒരുപാട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ഇത്രയും ചെറിയ 1-2 സാധനങ്ങൾ മാത്രം ഉണ്ടായാൽ മതി. കണ്ടില്ലേ, നമുക്ക് ആദ്യത്തെ ആ ഒരു ചളി പിടിച്ചിരിക്കുന്ന ആ ഒരു കോലത്ത് നിന്ന് നമുക്ക് ഈ ഒരു രീതിയിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ. ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടില്ലേ, അടിപൊളിയല്ലേ?